മച്ചമ്മല ഒരു അടിപൊളി വ്ളോഗായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ ഇന്നത്തെ ചലഞ്ച് ഒരു ചലഞ്ചായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് പാവാട ഇട്ട് റോളിലൂടെ നടന്ന എങ്ങനെയിരിക്കും. അപ്പം ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ തുടക്കക്കാരനാണ്. അപ്പം അതിൻ്റെതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ക്ഷമിക്കുക. അപ്പം ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. എന്നാലാണ് ഇതുപോലത്തെ അടിപൊളി വെറൈറ്റി വീഡിയോസ് നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഓക്കെ. പറ്റത്തില്ല ആ ചേട്ടന് ന്യൂ ജനറേഷൻ പിള്ളേരോട് പേടി കാരണം അതുകൊണ്ടാണ് ആ ചേട്ടൻ അധികം പറയാത്ത. ഈ ഡ്രസ് എങ്ങനെയുണ്ട് ചേച്ചി? പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കുന്നില്ല, എന്താ അഭിപ്രായം? ഞാൻ കുഴപ്പമില്ല, നാണം മറച്ച് കിടന്നു. നമ്മുടെ ശരീരം നമ്മൾ കാശ് കൊടുത്ത് വസ്ത്രത്തിനാണ് വാങ്ങിക്കുന്നത്. നാണം മറക്കാൻ ആ നാണം മറക്കാണ്ട് ഉപയോഗിക്കുന്നത് ഞാൻ കൂടുന്ന ഒരാളാണ്. ഓക്കെ ഓക്കെ, താങ്ക്സ് ചേട്ടാ. ചേച്ചി ഒരു വിഞ്ചി വെക്കോ. ഈ വസ്ത്രം എങ്ങനെയുണ്ടാ? ഈ വസ്ത്രം എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കട്ടെ. അപ്പൊ ഈ ആണുങ്ങളുടെ വസ്ത്രം ഷർട്ട് ജീൻസ് പാന്റ് ബനിയൻ നിക്കർ വരെ ഇപ്പൊ പെണ്ണുങ്ങൾ ധരിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൂടാ? അപ്പൊ ഇപ്പൊ നമ്മൾ അവരുടെ വസ്ത്രമാണല്ലോ ധരിക്കുന്നത്. നമുക്ക് ധരിച്ചുകൂടാന്നാണോ അവരുടെ വസ്ത്രം? അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ ധരിച്ചാൽ ആരെന്തെങ്കിലും പറയോ? ഇല്ല, ഒന്നും പറയില്ല. അപ്പൊ ഞാൻ മാനം മറിക്കാനും വസ്ത്രം ധരിക്കുന്ന അല്ലേ? അതെ. അപ്പൊ ചേട്ടൻ ഒരു പാവാട വന്ന ചേട്ടാ ഇപ്പൊ ഈ ഇപ്പൊ നടക്കോ? ഏയ്, ഇപ്പൊ നടക്കൂല. മാനം കേടോ? മാനം കേടോ? ഇപ്പൊ എനിക്ക് എനിക്ക് മാനം ഇല്ലാന്നാണ് ചേട്ടൻ പറയുന്നത്. ഇല്ല, അതല്ല, ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ മാറക്കാൻ ഞാൻ മാനം കേടോ? ഓക്കെ ഓക്കെ ഓക്കെ, താങ്ക്സ്. വസ്ത്രം എങ്ങനെയുണ്ട്? വസ്ത്രം അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മള് പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കുന്നത് എന്താ ചേട്ടൻ അഭിപ്രായം? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ആരും ധരിക്കുന്നത് കാണാറില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ട് അവരുടെ വസ്ത്രം നമുക്ക് ധരിച്ചുകൂടാ? തീർച്ചയായിട്ടും ധരിക്കാമല്ലോ. ചേട്ടൻ ഒരു പാവാട തന്ന ചേട്ടൻ ധരിക്കില്ലേ? അതിപ്പോ ഇവിടെ വെച്ച് അങ്ങനെ ധരിക്കാൻ പറ്റും? വീട്ടിൽ കൊണ്ടുപോയി ധരിച്ചു എല്ലാ പാവാട ഉയരുന്ന ചേട്ടൻ നടക്കും. എനിക്കൊരു പാവാട വന്നിട്ട് ഈ പാവാട ധരിച്ചത് വഴി ചേട്ടൻ നടക്കാമെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറയാൻ പറ്റും? എങ്ങനെയുണ്ട്, നടക്കാൻ പറ്റുമോ? പറ്റില്ലേ? ഓക്കെ ഓക്കെ, താങ്ക്സ് താങ്ക്സ്. ശരിയാ ചോദിച്ചോ ചേട്ടാ, ഈ വസ്ത്രം ധരണുണ്ട്? അടിപൊളി അടിപൊളി. ചേട്ടൻ ഒരു പാവാട തന്ന ചേട്ടൻ ധരിക്കില്ലേ? ചേട്ടന്റെ അഭിപ്രായത്തിൽ പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കുന്നത് എന്താ ചേട്ടന്റെ അഭിപ്രായം? എന്താ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും എല്ലാ വസ്ത്രവും ധരിക്കാമല്ലോ. എല്ലാ വസ്ത്രവും ധരിക്കാം, അതാണ് ചേട്ടന്റെ പോളിസി. ഓക്കെ, താങ്ക്സ്. ആർക്കും ആണിനും പെണ്ണിനും ഒരേപോലെ വസ്ത്രം ധരിക്കാന്നാണ് ചേട്ടൻ പറയുന്നത്. ഓക്കെ, ചോദിച്ചോ. ഞാൻ ചേച്ചിക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. വസ്ത്രധാരണ അതിനുണ്ട്? കുഴപ്പമില്ല, അടിപൊളിയാണല്ലോ. കുഴപ്പമില്ല, അടിപൊളിയാണ്. പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കുന്നത് എന്താ ചേട്ടന്റെ അഭിപ്രായം? എന്താ ഒരു പാവാട ഇട്ട് നടക്കണം, നല്ല സാരി ഇട്ട് നടക്കണം തോന്നി ചേട്ടൻ ചെയ്യോ? ഇല്ല, ഞാൻ ചെയ്യില്ല, എനിക്ക് അങ്ങനെ തോന്നില്ല. ഡ്രസ്സ് ഇടുന്നത് നമ്മൾ മാനം മറക്കാനാണ്. ആണല്ലോ, നമ്മുടെ ആണുങ്ങളുടെ ഷർട്ട് ജീൻസ് പാന്റ് നിക്കറൊക്കെ പെണ്ണുങ്ങൾ ധരിച്ചു തുടങ്ങുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് അവരുടെ വസ്ത്രം ധരിച്ചുകൂടാ? അത് അവരുടെ ഇഷ്ടമല്ലേ, നമ്മളെന്താ അതിൽ പറയുന്നത്? അല്ല, അപ്പൊ പെണ്ണുങ്ങൾക്ക് എന്തും ചെയ്യാം, ആണുങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഈ ഡ്രസ് ഇട്ടിട്ടാ വന്നിട്ടുള്ളൂ, അത് നിങ്ങളെ ഇഷ്ടം കൊണ്ടാണ് നിങ്ങൾ. അതെ അതെ, അത് ഓരോരുത്തരും നോക്കുന്നതും അവര്. അപ്പൊ നമ്മള് നമുക്ക് എന്താ ഇഷ്ടം, അപ്പൊ നിങ്ങനൊക്കെ ഇതാണ് ഇഷ്ടം, നീ അത് ഇട്ടു വന്നു, അത്രേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടപ്പെട്ടുണ്ട്. ഈ വസ്ത്രം എങ്ങനെയുണ്ട്? പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിക്കില്ല, എന്താ ചേണ്ട അഭിപ്രായം? അത് നമ്മുടെ ഓരോരുത്തരുടെ വസ്ത്രം ഓരോരുത്തരുടെ കംഫർട്ടബിലിറ്റി ആണ്. കംഫർട്ടബിലിറ്റി ആണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നമ്മള് മാനം മറിക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്, പിന്നെ ചേട്ടൻ ഈ വസ്ത്രം തന്ന ചേട്ടൻ ധരിക്കുമല്ലേ? ഇപ്പൊ ഞാൻ ധരിക്കൂല. അതെനിക്ക് അറിയേണ്ടത്, അതെന്തുകൊണ്ട് കംഫർട്ടബിൾ അല്ലേ? ഇപ്പൊ എന്തുകൊണ്ട് അവരുടെ വസ്ത്രങ്ങൾ നമുക്ക് ധരിച്ചുകൂടാ? ഏഹ്, കാരണം അവർക്ക് എന്ത് ചെയ്യാന്നാണോ? ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് ആണ്. എനിക്ക് ഇറങ്ങാത്തെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അറിയില്ല അറിയില്ല ചേട്ടൻ, ചെയ്യാതെ രസം കിട്ടാ. ഒരു മിനിച്ച്, ഈ വസ്ത്രധാരത്തിനെ കുറിച്ചൊന്ന് പറയാമോ? ചേട്ടാ, ഈ വസ്ത്രം എങ്ങനെയുണ്ട് ചേട്ടാ? റെക്കോർഡിംഗ് ആണോ? ആ, റെക്കോർഡിംഗ് ആണ്. വളരെ പുതുമയാർന്ന ഒരു വസ്ത്രം, ചുള്ളനായോണ്ട് കാണാൻ ഭംഗിയുണ്ട്. ഓക്കെ, താങ്ക്സ്. കേട്ടപ്പോ ഒരു സന്തോഷം, കേട്ടപ്പോ നമുക്കൊരു സന്തോഷമായി, അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ആണുങ്ങള് പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിക്കുന്നതിൽ എന്താ ചേട്ടന്റെ അഭിപ്രായം? ആണുങ്ങള് പെണ്ണുങ്ങളുടെ വസ്ത്രം ധരിക്കുന്നതിൽ എന്റെ അഭിപ്രായത്തിൽ വസ്ത്രത്തിലല്ല കാര്യം, മനസ്സിലാണ് കാര്യം. ഓക്കെ, ഓ
അടിപൊളി പോയി മനസ്സിലാണ് കാര്യം, അതാണ് അപ്പൊ ഞാൻ വിചാരിച്ചോട്ടെ ഈ ഒരു പെണ്ണാവുന്നതിലോ പെണ്ണാണാവുന്നതിലല്ല ആ മനസ്സിലാണ് കാര്യം. ഓക്കെ ഓക്കെ താങ്ക്സ് ഏട്ടാ, ഓക്കെ നല്ലൊരു അഭിപ്രായം. ഏഹ് ഒരു കാര്യം ചോദിക്കാനാ, ഈ വസ്ത്രം അതിനുണ്ട് ചേച്ചി? പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിച്ച എങ്ങനെ ഇരിക്കും അത് ഞാൻ ചോദിക്കുന്നത്. കൊള്ളൂല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ആണുങ്ങളുടെ വസ്ത്രമായ ടീഷർട്ട് ജീൻസ് ബനിയൻ നിക്കർ ആയപ്പോ പെണ്ണുങ്ങൾ ഇട്ട് തുടങ്ങിണ്ട്, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്നാണ് ചേച്ചി പറയണേ? അങ്ങനെ ഞാൻ പറഞ്ഞു. അല്ല അങ്ങനെയാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്? അതല്ല, ഇത് നിങ്ങൾക്ക് ഭംഗിയില്ല, ഇത് ഇങ്ങനെ പൊതുനിരത്ത് ഇറങ്ങി നടക്കുമ്പോ. അല്ല അപ്പൊ നിങ്ങൾക്ക് ആണുങ്ങളുടെ വസ്ത്രം എന്തെന്ന് ധരിക്കാം? ഞങ്ങൾക്ക് ധരിച്ചുവിടാ. ആ ചേച്ചിക്ക് അറിഞ്ഞുകൂടാന്നാ പറയണ, നമുക്ക് അറിയുന്ന ആരെങ്കിലും കിട്ടുമോ നോക്കാം. വസ്ത്രം എങ്ങനെയുണ്ട്? പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങൾ ധരിച്ച എങ്ങനെയിരിക്കും? പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങളാരും ധരിക്കാൻ പാടില്ല. അപ്പൊ കേട്ടെ, ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഷർട്ട് ജീൻസ് നിക്കർ ബനിയൻ എല്ലാം തന്നെ അവർ ധരിക്കുന്നുണ്ട്, അപ്പൊ എന്തുകൊണ്ട് അവരുടെ വസ്ത്രം നമുക്ക് ധരിച്ചുകൂടാ? ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം, അതിന് വരും. അപ്പൊ ചേട്ടനൊരു പാവാട് ഞാൻ തന്ന ചേട്ടൻ ധരിക്കോ? ഞാൻ ധരിക്കില്ല. അതെന്തുകൊണ്ട്? ഇഷ്ടമല്ല. നമ്മള് ഒരു കൺസെപ്റ്റിൽ നമ്മള് മാനം മറിക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്. അതിന് വേറെ പല മാനങ്ങളുണ്ട്. എന്ത് മാനങ്ങളാ ചേട്ടൻ പറയുന്നത്? പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. അത് ഓരോരുത്തർക്ക് ഇണങ്ങി വസ്ത്രമല്ലേ ഓരോരുത്തർ ധരിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇടുന്ന വസ്ത്രം എന്നോട് ധരിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാനം മറക്കാനാണ് ധരിക്കുന്നത് ആണോ? അത് സംബന്ധിച്ചാണ് ഞാൻ ചോദിക്കണം. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ധരിച്ചുകൂടാ? ധരിച്ചുകൂടാന്നൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് ധരിക്കാം. ആണ്, ഓക്കെ. ഇപ്പൊ ചേട്ടന് ഞാൻ ഒരു പാവാട തരാന്ന് വിചാരിക്കാം, ചേട്ടൻ ധരിക്കൂല്ല? ഞാൻ ധരിക്കുന്നില്ല. എന്തുകൊണ്ട് ധരിക്കില്ല? എനിക്കത് ഇഷ്ടം, എനിക്ക് അത് മാച്ച് ആവുന്ന തോന്നല്ല. ചേട്ടൻ ചിലപ്പോ അടിപൊളിയായിട്ട് മാച്ച് ആവും. അപ്പൊ ഞാൻ കേസ് ചോദിക്കട്ടെ, നമ്മള് മാനം മറക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. ആ നമ്മള് വസ്ത്രം ധരിക്കുന്നത് മാനം മറിക്കാനാണ്. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഞാൻ പാവാട തന്നു കഴിഞ്ഞാൽ ചേട്ടൻ ധരിക്കൂല? മാനം മറിക്കാൻ മാത്രമാണ് വസ്ത്രം ധരിക്കുന്നത്, മാനം മറിക്കണം. അതുകൂടെ തന്നെ വേറെ ഉണ്ടല്ലോ, ഇപ്പൊ കുറച്ച് ഒരു കറകര വസ്ത്രം നിങ്ങള് എന്നാ വെറുതെ മാനം നടക്കുകയാണെങ്കിൽ കണ്ണാടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അത് ധരിക്കുന്നുണ്ട്. ആണുങ്ങളുടെ വസ്ത്രം ഷർട്ട് ജീൻസ് പാന്റ് നിക്കർ ബനിയൻ അടക്കം പെണ്ണുങ്ങൾ ധരിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അവരുടെ വസ്ത്രം ധരിച്ചുകൂടാ? കാരണം ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാം, കുറെ പേര് ഷർട്ട് ഇട്ട് കിടക്കുന്നത്, കുറെ പേര് ജീൻസ് ഇട്ട് കിടക്കുന്നത്, കുറെ പേര് ബനിയൻ ഇട്ട് കിടക്കുന്നത് ഒക്കെ കാണാം. പക്ഷെ ഒറ്റ മനുഷ്യരൊന്നും കാണൂല ആ പെണ്ണുങ്ങളുടെ പാവാട ഇട്ട് കിടക്കുന്നത് അല്ലെങ്കിൽ സാരി ഇട്ട് കിടക്കുന്നത്, അങ്ങനെ നമ്മൾ കാണൽ കുറവാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് നമുക്ക് ധരിക്കാൻ പാടില്ല? അല്ല അപ്പൊ ഇട്ട് ശീലിച്ചാ വില കുഴപ്പമില്ല. നിങ്ങൾ തുടങ്ങുക, നിങ്ങളൊരു തുടക്കം. ഞാൻ തുടക്കക്കാരനാണ്, അപ്പൊ നിങ്ങൾക്ക് തുടങ്ങാം. നിങ്ങൾ തുടക്കിട്ട് അത് എല്ലാവരിലേക്കും എത്തിക്കും നോക്ക്. എല്ലാവരും എത്തിച്ച് നല്ല, ഇപ്പൊ പണ്ട് ബെൽ ബോട്ടം പാന്റ് ആയിരുന്നു, പിന്നെ അതിന്റെ സ്കിന്നി വന്നു. ഓക്കെ അല്ലേ? അപ്പൊ അത് നിങ്ങൾ അങ്ങനെ തുടക്കം ഇട്ട് അത് ഹിറ്റ് ആയോണി ആൾക്കാർ തിരിച്ചു തുടങ്ങും. ഓക്കെ ഓക്കെ. ചേട്ടാ ഈ വസ്ത്രം അതിനുണ്ട് ചേട്ടാ? കൊള്ളം, കുഴപ്പമില്ല. അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, പെണ്ണുങ്ങളുടെ വസ്ത്രങ്ങൾ ആണുങ്ങളെ ധരിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? എന്താണും പെണ്ണുമായിട്ട് വ്യത്യാസം വ്യത്യാസമില്ല. അപ്പൊ ചേട്ടൻ ഒരു പാവാട തന്ന ചേട്ടൻ ധരിക്കോ? ഞാൻ എന്റേതായ രീതിയിൽ എന്റെ നാട്ടിലാണ്, എനിക്ക് കുഴപ്പമില്ല. അപ്പൊ വേറെ നാട്ടിലാണ് എന്താ കുഴപ്പം? വേറെ നാട്ടിലാണെന്ന് പറഞ്ഞ എന്നെ അറിയാൻ ആൾക്കാരല്ല. അതിനെന്താ? അപ്പൊ എനിക്കിപ്പോ എനിക്ക് ചേട്ടൻ അറിയത്തില്ല. അപ്പൊ ഇപ്പൊ തന്നെ ഗേൾസ് നമ്മുടെ ഷർട്ട് ജീൻസ് പാന്റ് ബനിയൻ ടീഷർട്ട് ബോയ്സിന്റെ അവകാശപ്പെടുന്ന നമ്മള് അതൊക്കെ അവരിട്ട് തുടങ്ങി. അന്ന് പിന്നെ അവരുടെ വസ്ത്രങ്ങൾ നമുക്ക് ധരിച്ചുകൂടാ? നമുക്ക് ധരിക്കല്ല, അതിനെന്താ കുഴപ്പം? കുഴപ്പമില്ല. അപ്പൊ ചേട്ടന് കിട്ടിയ ചേട്ടൻ ധരിക്കും? അവരുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ആയിരിക്കണം. അങ്ങനെയാണ്, ഓക്കെ ഓക്കെ. താങ്ക്സ്. അവർക്ക് പേടിയാണ്, അവർക്ക് പേടിയാണ് കാര്യം സംസാരിക്കാൻ വേണ്ടി. അവർ ഓടി, ആ കൊച്ചു അങ്ങോട്ട് ഓടി, ഈ കൊച്ചു അങ്ങോട്ട് ഓടി. ഒരു കാര്യം ചോദിക്കാനാ, ഈ വസ്ത്രം ധാരണ എങ്ങനെയുണ്ട്? ഈ വസ്ത്രം എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഷർട്ട് ജീൻസ് പാന്റ് ബനിയൻ ഒക്കെ പെണ്ണുങ്ങൾ ധരിക്കുന്നുണ്ട്, അപ്പൊ എന്തുകൊണ്ട് അവരുടെ വസ്ത്രം നമുക്ക് ധരിച്ചുകൂടാ? കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പൊ അവിടെ ആഗ്രഹം പറഞ്ഞ ചേച്ചി മേടിച്ചു കൊടുക്കോ? ഓക്കെ, ചേച്ചിയുടെ ഹസ്ബൻഡിന് ചേച്ചി പറയുന്നത് ആഗ്രഹം ഉണ്ടെങ്കിൽ ഹസ്ബൻഡിന് മേടിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞേക്കണം. ഓക്കെ, മാനം മറക്കാനാണ് വസ്ത്രം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് പെണ്ണിന്റെ വസ്ത്രം ആണിന്റെ വസ്ത്രം നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊന്നും പുതിയതായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്. നമ്മൾ മാനം മറക്കാനാണല്ലോ. അതിനെന്താ? നമുക്ക് അർത്ഥം പിടിക്കാം. അവളെ ചേച്ചിയുടെ അഭിപ്രായം എന്താ?
നല്ലതാണ്, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ആണുങ്ങൾ പാവാടായിരിക്കും, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ചേച്ചിയുടെ മക്കൾ ചേച്ചി പാവാട മേടിച്ചു കൊടുക്കും, ഉറപ്പ്. അവർ ധരിക്കുന്നവർക്ക് മേടിച്ചു കൊടുക്കും. അഭിപ്രായം നല്ല ബോറിംഗ് ആണ്. അല്ല, നമ്മള് മാനം മറക്കാനുള്ള വസ്ത്രം ധരിക്കുന്നേ, അപ്പൊ എന്തുകൊണ്ട് പാവാട ധരിച്ചുവിടാ? ആ, നമുക്ക് മാനം മറക്കാനാണല്ലോ. നമുക്ക് പെണ്ണുങ്ങൾ ആ ഷർട്ടും ജീൻസൊക്കെ ഇടുന്നുണ്ട് നമ്മുടെ. അപ്പൊ അവരുടെ പാവാടൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പൊ പെണ്ണുങ്ങൾക്ക് ഷർട്ടും പാന്റും ഇടാ. അതെന്തുകൊണ്ട്? അപ്പൊ നമുക്കിപ്പൊ ഇത് കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് ഇടണമെങ്കിൽ കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഈ കോല? എങ്ങനെയുണ്ട്? അതാണ്, അതല്ല, നമ്മള് ഡ്രസ് ധരിക്കുന്നത് ഒരു മാനം മറക്കാനാണല്ലോ. അപ്പൊ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അല്ല ഈ പറഞ്ഞോ ഇവിടെ പറഞ്ഞു. അല്ല, അപ്പൊ ഞാൻ ഇവിടെ ഈ ഷർട്ടും പാന്റും ഒക്കെ പെണ്ണുങ്ങൾ ഇടുന്നുണ്ട്. അത് ആണുങ്ങളുടെ ആണുങ്ങൾ പാവാടായിരിക്കില്ല എന്നാണ് ഞാൻ അഭിപ്രായം. കുഴപ്പമില്ല, എങ്ങനെയുണ്ട് വേഷം? എന്നുണ്ട് ആണുങ്ങൾ പാവാട ധരിക്കുന്ന കുഴപ്പമില്ല, ഇപ്പൊ ചേട്ടൻ പാവാട ധരിക്കുന്ന കുഴപ്പമില്ല. പാവാട നല്ല ചേട്ടൻ ഇപ്പൊ പറ്റില്ല. ഒരു ഇഞ്ചേക്കോ. ആൾക്കാരൊക്കെ എന്തോ സംഭവം പോലെയാണ് എന്നെ നോക്കുന്നത്. ഞാൻ എന്തോ വലിയ തെറ്റിയത് പോലെയാണ് എല്ലാരും നോട്ടം ഭാവം കണ്ടുകഴിഞ്ഞാൽ. ചേട്ടൻ അഭിപ്രായം എന്താ? അഭിപ്രായം പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്താണ് ഇപ്പൊ ഞാൻ പാവാട തന്ന ചേട്ടൻ ധരിക്കുമോ? ധരിക്കാം. നമുക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ കേട്ടു കഴിഞ്ഞു. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ആണിനോ പെണ്ണിനോ അങ്ങനെ വസ്ത്രം, നമ്മുടെ മാനം മറിക്കാനാണ് നമ്മുടെ വസ്ത്രം ധരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പിന്നെ എന്തെങ്കിലും ചെയ്യും. ഓക്കെ, ശരി എന്നാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.